നമസ്കാരം. കോവിഡ്-19 ജില്ലാ റിപ്പോർട്ടിലേക്ക് സ്വാഗതം. കണ്ണൂരിൽ തുടർച്ചയായ രണ്ടാം ദിവസവും 4 പോസിറ്റീവ് കേസുകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ കണ്ണൂരിലെ ആകെ ചികിത്സയിൽ കഴിയുന്നവരുടെ എണ്ണം 50 ആയിരിക്കുകയാണ്. 8574 പേർ നിരീക്ഷണത്തിൽ കഴിയുന്നു കണ്ണൂരിൽ. 106 പേർ ആശുപത്രിയിലും 8468 പേർ വീടുകളിലും നിരീക്ഷണത്തിലാണ്. മനു ഭരത് ചേരുകയാണ് കണ്ണൂരിൽ നിന്ന്. മനു, തുടർച്ചയായ രണ്ടാം ദിവസവും 4 കേസുകൾ, ഇന്ന് രോഗം സ്ഥിരീകരിച്ചവരുടെ വിശദാംശങ്ങൾ ലഭ്യമാണോ? അതുപോലെ മാഹിയോട് ചേർന്നുള്ള പ്രദേശങ്ങളിലെ നിയന്ത്രണം ഏത് വിധത്തിലാണ്? പ്രദീപ്, ഇന്ന് ഒരു 13-കാരനുൾപ്പെടെയാണ് 4 പേർക്ക് കൊറോണ രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇതിൽ 70 വയസ്സുള്ള ആളും 35 വയസ്സുള്ളതും 21 വയസ്സുള്ള 3 സ്ത്രീകളാണ് ഉള്ളത്. ഇവർ 4 പേരും ചെറുപാഞ്ചേരി സ്വദേശികളാണ്. കഴിഞ്ഞിടയ്ക്ക് ഒരു 81-കാരന് പുതുതായി കോവിഡ്-19 രോഗം ബാധ കണ്ടിരുന്നു. അതേ വീട്ടിൽ ഉള്ള ആളാണ്. ഇതേ വീട്ടിൽ തന്നെ ഷാർജയിൽ നിന്നെത്തിയ ഒരു 11-കാരനും കഴിഞ്ഞ ദിവസം വൈറസ് ബാധ സ്ഥിരീകരിച്ചിരിക്കുന്നു. ഈ രോഗം പ്രത്യേകിച്ച് തലശ്ശേരി സബ് ഡിവിഷനിൽ വ്യാപിക്കുന്നു എന്ന ഒരു സംശയം. പ്രത്യേകിച്ച് ന്യൂമാഹിയിലെ അല്ലെങ്കിൽ മാഹിയിലുണ്ടായിരുന്ന 71-കാരന്റെ സമ്പർക്ക പട്ടിക വലുതാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ മാഹിക്ക് സമീപത്തുള്ള ചൊക്ലി, പന്നിയനൂർ, ന്യൂമാഹി തുടങ്ങിയ പ്രദേശങ്ങളെല്ലാം തന്നെ കർശന നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നു. ഇന്ന് കണ്ണൂർ ജില്ലയിൽ മൊത്തം 207 വാഹനങ്ങൾ അനാവശ്യമായി നിരത്തിലിറങ്ങിയതിനെ പിടിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. മനു ഭരത്താണ് കണ്ണൂരിലെ വിവരങ്ങൾ നൽകിയത്. കാസർഗോട്ടേക്ക് പോകാം. കാസർഗോഡും ഇന്ന് 4 കേസുകൾ കൂടി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. അങ്ങനെ ആകെ ചികിത്സയിൽ കഴിയുന്നത് 136 പേരാണ്. KV ബൈജു ചേരുന്നു. ബൈജു, 4 പേർക്ക് കൂടി രോഗബാധ, ഇവരാരൊക്കെയാണ്? കൂടുതൽ വിവരങ്ങൾ എന്താണ്? ജില്ലയിൽ ഇന്ന് 4 പേർക്കാണ് കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിച്ചത്. ഇതിൽ 3 പേർക്ക് സമ്പർക്കത്തിലൂടെയും ഒരാൾ വിദേശത്ത് നിന്നും വന്നതാണ്. നേരത്തെ കോവിഡ് പോസിറ്റീവ് സ്ഥിരീകരിച്ച കൽനാട് സ്വദേശിയുടെ 3 മക്കൾക്കാണ് സമ്പർക്കത്തിലൂടെ രോഗം സ്ഥിരീകരിച്ചത്. മറ്റൊരാൾ ദുബായിൽ നിന്നും വന്ന ബണ്ടിച്ചാൽ സ്വദേശിയാണ്. എന്തായാലും ജില്ലയിൽ 554 പേരുടെ പരിശോധനാ ഫലം ഇനിയും ലഭിക്കാനുണ്ട്. മറ്റൊരു ആശ്വാസ വാർത്തയുള്ളത് 13 പേർ രോഗം ഭേദമായി വീടുകളിലേക്ക് മടങ്ങിയെന്ന് തന്നെയാണ്. എന്തായാലും അതിർത്തിയിൽ ഇന്ന് ഒരാൾ കൂടി മരിച്ചു. ഉപ്പള സ്വദേശി അബ്ദുൾ സലാമാണ് മരിച്ചത്. വിദഗ്ധ ചികിത്സ കിട്ടാതെയുള്ള മരണം ഇപ്പോൾ കാസർഗോഡ് ജില്ലയിൽ 13 ആയി. എന്തായാലും നാടകം കടത്തിവിടാത്തതിനെ തുടർന്ന് അതിർത്തിയിൽ ഒരു മരണം കൂടി കാസർഗോഡ്. KV ബൈജു ആണ് വിവരങ്ങൾ നൽകിയത്. മലപ്പുറത്തേക്ക് പോകാം. മലപ്പുറത്തും ഇന്ന് 2 കേസുകളുണ്ട്. ആകെ ചികിത്സയിലുള്ളത് 14 പേരാണ്. CV അനുമോദ് ചേരുന്നു. അനുമോദ്, പുതിയ 2 രോഗികൾ കൂടി, ഇവരുടെ വിശദാംശങ്ങൾ പശ്ചാത്തലം ലഭ്യമാണോ? പ്രദീപ്, 2 പേരിൽ ഒരാൾ നിസാമുദ്ദീനിൽ സന്ദർശനം നടത്തിയ ആളാണ്. പക്ഷെ അവർക്ക് നിസാമുദ്ദീൻ സമ്മേളനത്തിൽ പങ്കെടുത്തിട്ടില്ല. നേരെ മറിച്ച് അവർ ഫെബ്രുവരി 21 മുതൽ മാർച്ച് 23 വരെ ബോംബെയിലെ ഒരു തബ്ലീഗ് പള്ളിയിലായിരുന്നു ഉണ്ടായിരുന്നത്. ഇവർക്കാണ് 1 അസുഖം സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഇവർ നിരീക്ഷണത്തിലാണ്. ഇവർക്ക് വലിയ സമ്പർക്കം നാട്ടിലെത്തിയ ശേഷം ഉണ്ടായിട്ടില്ല എന്നാണ് കരുതുന്നത്. രണ്ടാമതാൾ വിദേശത്ത് നിന്ന് വന്ന ആളാണ്. അദ്ദേഹം ദുബായിൽ നിന്നാണ് എത്തിയത്. മാർച്ച് 19 അദ്ദേഹം എത്തിയത്. ഇദ്ദേഹം വലിയ സമ്പർക്കത്തിൽ ഏർപ്പെട്ടിട്ടില്ല എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയാണ് ആരോഗ്യവകുപ്പിന് പ്രാഥമിക നിഗമനം. 2 പേരിപ്പോൾ മഞ്ചേരി മെഡിക്കൽ കോളേജിലാണ് ഉള്ളത്. CV അനുമോദാണ് വിവരങ്ങൾ നൽകിയത്. തിരുവനന്തപുരത്തേക്ക് പോകാം. തിരുവനന്തപുരത്തും ഒരു ഇടവേളയ്ക്ക് ശേഷം ഒരാൾക്ക് കൂടി രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നു. അങ്ങനെ 5 പേർ ഇപ്പോൾ ചികിത്സയിൽ കഴിയുന്നു. SS ശരൺ ചേരുകയാണ്. ശരൺ, ഒരിടവേളയ്ക്ക് ശേഷം ഒരു രോഗി കൂടി, എന്താണ് വിശദാംശങ്ങൾ? ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് ജില്ലയിൽ ഒരാൾക്കു കൂടി രോഗം സ്ഥിരീകരിച്ചത്. നേരത്തെ കോവിഡ് ബാധിച്ച് ചികിത്സയിലായിരുന്ന മണക്കാട് കല്ലാട്ടുമുക്ക് സ്വദേശിയുടെ 80-വയസ്സുകാരിയായ അമ്മയ്ക്കാണ് ഇന്ന് രോഗം സ്ഥിരീകരിച്ചത്. ഇവരുടെ ആരോഗ്യനില തൃപ്തികരമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നേരത്തെ ഇവർ വീട്ടിൽ നിരീക്ഷണത്തിൽ കഴിയുകയായിരുന്നു. അതുകൊണ്ട് തന്നെ അധികം ആളുകളുമായി ഇവർ ഇടപഴകിയിട്ടില്ല എന്നുള്ളതാണ് വച്ചു പുലർത്തുന്ന വിലയിരുത്തൽ. എങ്കിൽ പോലും ഇവർ വീടിന് പുറത്ത് ആരെങ്കിലുമായി ഇടപഴകിയിട്ടുണ്ടോന്നുള്ള കാര്യങ്ങളടക്കം ഇപ്പോൾ ജില്ലാ ഭരണകൂടവും ആരോഗ്യവകുപ്പും പരിശോധിക്കുന്നുണ്ട്. ഒരാൾക്ക് കൂടി കോവിഡ് സ്ഥിരീകരിച്ചതോടെ ജില്ലയിൽ ആകെ സ്ഥിരീകരിച്ചവരുടെ എണ്ണം 16 ആയി. നേരത്തെ രോഗം ഭേദമായതിനെ തുടർന്ന് 10 പേർ ആശുപത്രി വിട്ടിരുന്നു. ഒരാൾ മരണമടഞ്ഞു. അങ്ങനെ 5 പേരാണ് നിലവിൽ ജില്ലയിൽ ചികിത്സയിൽ കഴിയുന്നത്. ഇന്ന് 24 പേരെയാണ് രോഗലക്ഷണങ്ങളോടെ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചത്. ഒപ്പം 117 സാമ്പിളുകൾ പരിശോധനയ്ക്ക് അയക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ ജില്ലയെ സംബന്ധിച്ച് ഏറെ നിർണായകമാവുക ഈ സാമ്പിളുകളുടെ പരിശോധനാ ഫലങ്ങൾ തന്നെയാണ്. SS ശരൺ ആണ് തിരുവനന്തപുരത്തു നിന്നുള്ള വിവരങ്ങളുമായി ചേർന്നത്. കൊല്ലത്തേക്ക് പോകാം. കൊല്ലത്തും ഇന്ന് ഒരു പുതിയ രോഗി, വിനോദ് ചേരുകയാണ് കൊല്ലത്തു നിന്ന്. വിനോദ്, ഈ രോഗിയുടെ വിശദാംശങ്ങൾ ലഭ്യമാണോ?
കൊല്ലത്ത് ഇന്ന് രോഗം സ്ഥിരീകരിച്ചത് നിലമേൽ സ്വദേശിയായ 21-കാരനാണ്. കഴിഞ്ഞ ദിവസം ആശുപത്രിയിലായ ആളിന്റെ മകനാണ് ഇന്ന് രോഗം സ്ഥിരീകരിക്കപ്പെട്ടത്. കഴിഞ്ഞ ദിവസം ചികിത്സയിലായ 52-കാരൻ നിസാമുദ്ദീനിലെ സമ്മേളനത്തിൽ പോയി മടങ്ങിയെത്തിയ ആളാണ്. അദ്ദേഹം കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹത്തിന് രോഗം കണ്ടെത്തിയത്. തുടർന്ന് അദ്ദേഹവുമായി ഏറ്റവും അടുത്ത് ഇടപഴകിയവരുടെ സാമ്പിളുകൾ ശേഖരിക്കുകയായിരുന്നു. ഇതേ തുടർന്നാണ് മകന് ഇന്ന് രോഗം കണ്ടെത്തിയത്. ഇതോടെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ ചികിത്സയിലുള്ളവരുടെ എണ്ണം 7. മറ്റൊരു കാര്യം, ഗൃഹനിരീക്ഷണത്തിലുള്ളവരുടെ എണ്ണത്തിലുണ്ടായ ഗണ്യമായ കുറവാണ്. ഏതാണ്ട് 18,000-ത്തിലധികം പേരാണ് ആദ്യഘട്ടത്തിൽ ഗൃഹനിരീക്ഷണത്തിലുണ്ടായിരുന്നത്. ഇപ്പോൾ അത് 7,000-ത്തിൽ താഴെയായിരിക്കുന്നു. വിജയകരമായി ഏറിയ കൂറും ആളുകൾ ഈ ഗൃഹനിരീക്ഷണം പൂർത്തിയാക്കി പുറത്തു വന്നിരിക്കുന്നു എന്ന ഒരു കാര്യം കൂടി പറയേണ്ടതുണ്ട്. അതേസമയം സമൂഹ വ്യാപനത്തിന്റെ ഒരു ആശങ്കയോ ഭീഷണിയോ ഇപ്പോൾ ജില്ലയിൽ ഇല്ല എന്ന് തന്നെയാണ് ജില്ലാ ഭരണകൂടം പറയുന്നത്. എക്സൈസിന്റെയും ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെയും ശ്രദ്ധേയമായ പരിശോധനകളാണ് ഇപ്പോൾ കൊല്ലം. കൊല്ലത്ത് ജാഗ്രത തുടരുകയാണ്. വിവിധ വകുപ്പുകളുടെ നേതൃത്വത്തിൽ വി വിനോദാണ് വിവരങ്ങൾ നൽകിയത്. ആലപ്പുഴയിലേക്ക് പോകാം. ആലപ്പുഴയിലാകെ 3 ചികിത്സയിൽ കഴിയുന്നത്. ശരണ്യ സ്നേഹജൻ ചേരുന്നു. ശരണ്യ, അവിടുത്തെ രോഗിയുടെ റൂട്ട് മാപ്പുകൾ സംബന്ധിച്ച് ചില തർക്കങ്ങൾ ഉണ്ടല്ലോ, എന്താണ് വിശദാംശങ്ങൾ? പ്രദീപ്, കഴിഞ്ഞ ദിവസം കോവിഡ് പോസിറ്റീവായ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളമാണ് ഇപ്പോൾ തർക്കങ്ങൾ വന്നിട്ടുള്ളത്. അതായത് അദ്ദേഹത്തിന്റെ റൂട്ട് മാപ്പായി ജില്ലാ ഭരണകൂടം പുറത്തു വിട്ടിരിക്കുന്ന കാര്യങ്ങൾ ചില കുറവുകൾ ഉണ്ടെന്നാണ് പ്രദേശത്തുള്ള ആളുകളും ഒപ്പം തന്നെ ഡോക്ടർമാരുമടക്കം പറഞ്ഞിരിക്കുന്നത്. അതായത് ഇതിൽ റൂട്ട് മാപ്പിലുള്ള തീയതികളിലടക്കം മാറ്റമുണ്ട് എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല കൂടുതൽ സ്ഥലങ്ങൾ ആഡ് ചെയ്യേണ്ടതുണ്ട് എന്നുള്ള വിമർശനവുമാണ് ഉയർന്നു വന്നിരിക്കുന്നത്. ഇത് ഈ പരാതി വ്യാപകമായി ഉയർന്നു വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പ്രധാനമായും 3 ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിലുള്ളത്. നിസാമുദ്ദീനിൽ നിന്ന് എത്തിയ 2 ഒപ്പം തന്നെ കഴിഞ്ഞ ദിവസം ചേർത്തലയിൽ നിന്ന് കോവിഡ് പോസിറ്റീവായ ദുബൈയിൽ നിന്ന് എത്തിയ വ്യക്തിയും. ഇവരുടെ ആരോഗ്യനില തൃപ്തികരമായി തന്നെ തുടരുന്നു എന്ന് പറയുമ്പോൾ പോലും നിസാമുദ്ദീനിൽ നിന്ന് എത്തിയ 12 സംഘത്തെ കടുത്ത ജാഗ്രതയോടുകൂടി തന്നെയാണ് ജില്ലാ ഭരണകൂടം നോക്കിക്കാണുന്നത്. ശരണ്യ സ്നേഹജനാണ് വിവരങ്ങൾ നൽകിയത്. പത്തനംതിട്ടയിലേക്ക് പോകാം. ആകെ 8 പത്തനംതിട്ടയിൽ ചികിത്സയിലുള്ളത്. ടിറ്റോ തങ്കച്ചൻ ചേരുകയാണ്. ടിറ്റോ തണ്ണിത്തോട്ടിൽ നിരീക്ഷണത്തിലുണ്ടായിരുന്ന പെൺകുട്ടിയുടെ വീടിന് നേരെ ആക്രമണം നടത്തിയവരെ CPM സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. ഇതിൽ കൊണ്ട് അവസാനിച്ചു. ഇവർക്കെതിരെ നിയമ നടപടികൾ എന്തെങ്കിലും എടുത്തിട്ടുണ്ടോ? എന്താണ് വിശദാംശങ്ങൾ? പത്തനംതിട്ട ജില്ലയിൽ ഇന്ന് പുതിയ പോസിറ്റീവ് കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതിനിടയിൽ ഈ തണ്ണിത്തോട് നിരീക്ഷണത്തിൽ കഴിഞ്ഞ പെൺകുട്ടിയുടെ വീടിന് നേരെ ആക്രമണം നടത്തിയ കേസിലെ പ്രതികളായ 6 CPM പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഈ 6 കേസിൽ പ്രതികളായ 6 CPM പ്രവർത്തകരാണ്. ഇവരെ 6 സസ്പെൻഡ് ചെയ്യുന്നതായി പാർട്ടി ജില്ലാ സെക്രട്ടറി KP ഉദയഭാനുവാണ് അറിയിച്ചത്. ഇതിൽ തന്നെ 3 പ്രതികളായ 6 3 പോലീസ് അറസ്റ്റ് ചെയ്ത ശേഷം ജാമ്യത്തിൽ വിട്ടയച്ചിട്ടുണ്ട്. ഇനി 3 കൂടെ പിടികൂടാനുണ്ട്. മറ്റൊരു കാര്യം, ജില്ലയിൽ കേസുകൾ ഈ ലോക്ക്ഡൌണുമായി ബന്ധപ്പെട്ടുള്ള കേസുകളിൽ വലിയ കുറവില്ലെന്നുള്ളതാണ്. ഇന്ന് മാത്രം 366 കേസുകളും 383 അറസ്റ്റുകളും നടന്നിട്ടുണ്ട്. പത്തനംതിട്ടയിൽ ആവർത്തിച്ചുള്ള മുന്നറിയിപ്പുകൾക്ക് ശേഷവും ലോക്ക്ഡൌൺ നിയന്ത്രണം ലംഘിച്ച് പുറത്തിറങ്ങേണ്ട എണ്ണം കൂടുന്നു. ടിറ്റോ തങ്കച്ചനാണ് വിവരങ്ങൾ നൽകിയത്. കോവിഡ് 19 ജില്ലാ റിപ്പോർട്ടിൽ ഇപ്പോഴൊരു ഇടവേളയാണ്. ഇടവേളയ്ക്ക് ശേഷം മറ്റു ജില്ലകളിലെ വാർത്തകളുമായി മടങ്ങിയെത്താം. കോവിഡ് 19 ജില്ലാ റിപ്പോർട്ട് തുടരുകയാണ്. തൃശൂരിലേക്ക് പോകാം. തൃശൂരിൽ ആകെ 7 ഇപ്പോൾ ചികിത്സയിൽ കഴിയുന്നത്. 15,725 തൃശൂരിൽ നിരീക്ഷണത്തിലുണ്ട്. ഇവരിൽ 26 ആശുപത്രിയിലും 16,699 വീടുകളിലുമാണ് നിരീക്ഷണത്തിൽ കഴിയുന്നത്. ഇടുക്കിയിലെ വാർത്ത നോക്കാം. ഇടുക്കിയിലാകെ 3 ചികിത്സയിലുള്ളത്. 4,323 ഇടുക്കിയിൽ നിരീക്ഷണത്തിൽ കഴിയുന്നു. ആശുപത്രിയിൽ 8 4,315 വീടുകളിലും നിരീക്ഷണത്തിൽ കഴിയുകയാണ്. എറണാകുളത്തെ വാർത്തകൾ നോക്കാം. എറണാകുളത്ത് ആകെ 8 ചികിത്സയിൽ കഴിയുന്നത്. ഇന്ന് പുതിയ കേസുകൾ ഇല്ല. എറണാകുളത്ത് ആകെ 3,011 നിരീക്ഷണത്തിൽ കഴിയുന്നത്. ഇവരിൽ 26 ആശുപത്രിയിലും 2,985 വീടുകളിലും നിരീക്ഷണത്തിൽ കഴിയുകയാണ്. കോഴിക്കോട് ആകെ 9 ഇപ്പോൾ ചികിത്സയിലുള്ളത്. 19,399 നിരീക്ഷണത്തിൽ കഴിയുന്നു. ആശുപത്രിയിൽ 26 വീടുകളിൽ 19,373 നിരീക്ഷണത്തിൽ കഴിയുന്നത്. കോഴിക്കോട് നിന്ന് മുഹമ്മദ് ഷഹീദ് ചേരുകയാണ്. മുഹമ്മദ് ഷഹീദ്, എന്താണ് കോഴിക്കോട് പൊതുവായ അവസ്ഥ?
ശുഭകരമായ വാർത്ത തന്നെയാണ് കോഴിക്കോട് നിന്ന് ഇന്നും റിപ്പോർട്ട് ചെയ്യാനുള്ളത്. 650 പേർ ഇന്ന് വീടുകളിൽ നിരീക്ഷണ കാലയളവ് പൂർത്തിയാക്കി എന്ന സംഭവം ഉണ്ടായി. അതായത് ഈ കാലയളവിൽ അവർക്ക് രോഗലക്ഷണങ്ങളൊന്നും പ്രകടമായില്ല. അവർക്ക് നിരീക്ഷണ കാലയളവ് പൂർത്തിയാക്കി. ഏകദേശം കഴിഞ്ഞ 2 ദിവസങ്ങളായി 3500 പേർ ഈ തരത്തിൽ നിരീക്ഷണ കാലയളവ് പൂർത്തിയാക്കി എന്നൊരു ശുഭകരമായ വാർത്തയുണ്ട്. അപ്പം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഇന്ന് 6 പേർ ഡിസ്ചാർജ് ചെയ്യുകയും ചെയ്തു. ഇപ്പോൾ 22 പേരാണ് കോഴിക്കോട് ഐസൊലേഷൻ വാർഡിൽ കഴിയുന്നത്. ഏറ്റവും പ്രധാനമായും നഗരങ്ങളിൽ റിപ്പോർട്ട് ചെയ്ത ഈ 2 കേസുകൾ തന്നെയാണ് ഇപ്പോൾ പ്രധാനമായും ജില്ലാ ജാഗ്രതയോടുകൂടി കാണുന്നത്. നിസാമുദ്ദീനിൽ നിന്ന് 2 പേർ, അവർ കഴിയുന്നത് ജനസാന്ദ്രത കൂടിയ 2 പ്രദേശങ്ങളിലാണ്. പയ്യാനക്കൽ കൊളത്തറ പ്രദേശങ്ങളിലാണ്. അവിടങ്ങളിലേക്കായി പ്രത്യേകമായ നിരീക്ഷണ സംവിധാനം ജില്ലാ ഭരണകൂടവും പോലീസും ഏർപ്പെടുത്തിയിട്ടുണ്ട്. കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ കടകൾ, അവശ്യ സാധനങ്ങൾ വിൽക്കുന്ന കടകൾ തുറന്നു പ്രവർത്തിക്കുന്ന സമയം 8 മണിക്കും 11 മണിക്കും ഇടയിലായി നിജപ്പെടുത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ചും അവിടേക്ക് പോകുന്ന പ്രധാനപ്പെട്ട വഴികളിലെല്ലാം ഇപ്പോൾ തൽക്കാലം ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. ആ വഴിയിലൂടെ യാതൊരുവിധ ഗതാഗത സംവിധാനവും പാടില്ല. പോലീസിന് മുൻകൂർ അനുമതി കൂടി മാത്രമേ അവിടെ അതിലൂടെ വാഹന ഗതാഗതം പാടുള്ളൂ. കോതി റോഡ്, അതിനിരുവശവും ഉണ്ടായിരുന്ന നേരത്തെ ഉണ്ടായിരുന്ന കടകളെല്ലാം ഒഴിപ്പിച്ച ഒരു സാഹചര്യമുണ്ടായി. ഇന്ന് കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ തന്നെ അവിടെ കെട്ടിയുണ്ടാക്കിയിരുന്ന താൽക്കാലിക കടകൾ പൊളിച്ചു മാറ്റുന്ന ഒരു നടപടിക്രമങ്ങളിലേക്കും പോലീസ് നീങ്ങി. ഈ തരത്തിൽ കർശനമായ നിരീക്ഷണം ഈ ഭാഗങ്ങളിൽ, പ്രത്യേകിച്ചും തീരദേശ മേഖലയാണ്, ജനസാന്ദ്രത കൂടിയ സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിൽ ആളുകൾ ഈ ക്വാറന്റൈൻ ലംഘനം നടത്തുന്നുണ്ടോ എന്ന് കർശനമായി പരിശോധിക്കുന്നുണ്ട്. ഇത് മാത്രമാണ് ഇപ്പോൾ ജില്ലയ്ക്ക് വലിയൊരു തലവേദനയായി നിൽക്കുന്നത്. അതുകൂടി വളരെ കൃത്യമായ രീതിയിലുള്ള നിരീക്ഷണം ശക്തമാക്കി അതുകൂടി പരിഹരിക്കാൻ തന്നെയാണ്. കാരണം കൂടുതൽ കോൺടാക്ട് ഇല്ലാത്ത നോക്കാനുള്ള ഒരു തീവ്ര ശ്രമമാണ് ജില്ലാ ഭരണകൂടം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒപ്പം കോഴിക്കോട് കോർപ്പറേഷൻ ഇന്ന് പ്രത്യേക കൗൺസിലിംഗ്, ജില്ലാ ഭരണകൂടം ഏർപ്പെടുത്തിയിരിക്കുന്ന കൗൺസിലിംഗിന് പുറമെ കോവിഡ് ലോക്ക്ഔട്ടുമായി ബന്ധപ്പെട്ട് ജനങ്ങളുടെ മാനസിക സംഘർഷങ്ങൾ ലഘൂകരിക്കുന്നതിനായി പ്രത്യേക കൗൺസിൽ സംവിധാനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. കൗൺസിലർമാരെ നമ്പർ ഉൾപ്പെടെ പൊതുജനങ്ങൾക്കായി പ്രസിദ്ധപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ പൊതുജന ആരോഗ്യവും മാനസികാരോഗ്യവും മെച്ചപ്പെടുത്താൻ വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ കോർപ്പറേഷന്റെ ഭാഗത്തു നിന്നും കൂടി ഉണ്ടാകുന്നുണ്ടെന്ന് എടുത്തു പറയേണ്ടതാണ്. പോലീസ് നിരീക്ഷണം ശക്തമാണ്. ഡ്രോൺ ഉപയോഗിച്ചുള്ള നിരീക്ഷണം ഇന്നും നടക്കുന്നു. വാഹനങ്ങൾ അനാവശ്യമായി വന്ന വളരെ കുറഞ്ഞിട്ടുണ്ട്, അനാവശ്യത്തിന് വരുന്ന വാഹനങ്ങൾ കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒരു കാര്യം എടുത്തു പറയേണ്ടത്, പോലീസ് തന്നെ പറയുന്നത് വാഹനങ്ങൾ ചിലത് കൂടിയിട്ടുണ്ട്. പക്ഷേ കൃത്യമായ ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ടുള്ള ഈ സർക്കാർ ചട്ടപ്രകാരമുള്ള ഈ രേഖകളുമായി വരുന്നവരുടെ എണ്ണം കൂടിയിട്ടുണ്ട്. മുഹമ്മദ് ഷഹീദാണ് കോഴിക്കോട് നിന്നുള്ള വിവരങ്ങളുമായി ചേർന്നത്. വയനാട്ടിലേക്ക് പോകാം. വയനാട്ടിലാകെ ഒരാൾ മാത്രമാണ് ഇപ്പോൾ ചികിത്സയിലുള്ളത്. 11117 പേർ നിരീക്ഷണത്തിലുണ്ട്. പക്ഷേ ആശുപത്രിയിൽ 6 പേർ മാത്രം, മറ്റുള്ളവർ വീടുകളിലുമാണ് നിരീക്ഷണത്തിലുള്ളത്. രതീഷ് വാസുദേവൻ ചേരുകയാണ്. രതീഷ്, വയനാട്ടിൽ നിന്ന് ആശ്വാസത്തിന്റെ വാർത്തകളാണ് അല്ലേ? ആശ്വാസകരമായ കണക്കുകളുമായാണ് ഇന്ന് വയനാട്ടിലെ ഒരു ദിവസം കൂടെ കടന്നുപോയത്. കാരണം നിരീക്ഷണത്തിലായ 999 പേർ ഇപ്പോൾ ഇന്ന് നിരീക്ഷണം പൂർത്തിയാക്കി. ഇതോടെ സമ്പർക്ക വിലക്കിൽ ഏർപ്പെട്ട് വീടുകളിൽ നിരീക്ഷണത്തിൽ കഴിഞ്ഞിരുന്ന 1873 പേർ നിരീക്ഷണം പൂർത്തിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇത് ആരോഗ്യ പ്രവർത്തകർക്ക് വലിയ ആത്മവിശ്വാസം നൽകുന്നുണ്ട്. അതുപോലെ തന്നെ സമൂഹ വ്യാപനം തടയാൻ കർശന നടപടികളുമായി പോലീസ് മുന്നോട്ട് നീങ്ങുകയാണ്. ഇത് ഇന്ന് 105 കേസുകൾ രജിസ്റ്റർ ചെയ്തു. ഇതുവരെ 1300 കേസുകൾ രജിസ്റ്റർ ചെയ്തു. 800 വാഹനങ്ങൾ പിടിച്ചെടുത്തു. വരും ദിവസങ്ങളിൽ ഗ്രാമങ്ങളിലെ ആൾക്കൂട്ടങ്ങളെയും മറ്റും നിയന്ത്രിക്കാൻ ഡ്രോൺ ഉപയോഗിച്ചുള്ള പരിശോധനയും ശക്തമാക്കുമെന്ന് ജില്ലാ പോലീസ് അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ലോക്ക്ഡൌൺ ആയതോടെ വീടുകളിൽ അകപ്പെട്ടുപോയവരുടെ ആരോഗ്യ ഭക്ഷ്യസുരക്ഷയും ഉറപ്പുവരുത്തുന്നതിനാവശ്യമായ നടപടികളും ജില്ലാ ഭരണകൂടം സ്വീകരിച്ചു വരികയാണ്. രതീഷ് വാസുദേവനാണ് വയനാട്ടിൽ നിന്നുള്ള വിവരങ്ങൾ നൽകിയത്. പാലക്കാട്ടേക്ക് പോകാം. പാലക്കാട് 7 പേർക്കാണ് ഇപ്പോൾ ചികിത്സ രോഗബാധ സ്ഥിരീകരിച്ച് ചികിത്സയിൽ കഴിയുന്ന 7 പേരാണ്. 17510 പേർ നിരീക്ഷണത്തിലുണ്ട്. ഇവരിൽ 37 പേർ ആശുപത്രിയിലും മറ്റുള്ളവർ വീടുകളിലുമാണ്. കോട്ടയത്ത് ഇപ്പോൾ തൽക്കാലം എന്തായാലും രോഗികളില്ല, സ്ഥിരീകരിച്ചവരില്ല, ചികിത്സയിൽ ആരുമില്ല. 3205 പേർ നിരീക്ഷണത്തിലുണ്ട്. ആശുപത്രിയിൽ ആരും തന്നെയില്ല. എല്ലാവരും വീടുകളിൽ നിരീക്ഷണത്തിൽ കഴിയുകയാണ്. കോവിഡ് 19 ജില്ലാ വാർത്തകൾ പൂർണ്ണമാവുകയാണ്. നമസ്കാരം.